الحمد لله الحمد لله رب العالمين، اللهم صل على محمد وعلى آل محمد. نمك سورة النساء إلى 21 آية. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. وكيف تأخذونه وقد أفضى بعضكم إلى بعض وأخذن منكم ميثاقا غليظا. وكيف تأخذونه، എങ്ങനെയാണ് നിങ്ങളത് സ്വീകരിക്കുക. വഖദ് അഫ്ലാ ബഅലുക്കും, നിങ്ങളിൽ ചിലർ കൂടിക്കഴിഞ്ഞിരിക്കുന്നു. ഇല ബഅലിൻ, ചിലരിലേക്ക്. വഅഖദ്ന മിങ്കും, വഅഖദ്ന അവർ, ആ സ്ത്രീകൾ സ്വീകരിച്ചിരിക്കുന്നു. മിങ്കും, നിങ്ങളിൽ നിന്ന്. മീസാക്കൻ ഖലീല, ബലിഷ്ടമായ ഒരു കരാറിന്. എന്നോട് അർത്ഥം പറയാം. വക്കൈഫ, എങ്ങനെയാണ്. തഅഖുദൂനഹു, നിങ്ങളത് വാങ്ങുക അല്ലെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക. വഖദ് അഫ്ലാ ബഅലുക്കും, അഫ്ലാ കൂടിക്കഴിഞ്ഞു, പുണർന്നു, കൂടിച്ചേർന്നു എന്നൊക്കെയാണ് അതിൻ്റെ. ബഅലുക്കും, നിങ്ങളിൽ ചിലർ. ഇല ബഅലിൻ, ചിലരിലേക്ക്. വഅഖദ്ന അവർ, ആ വിവാഹമോചിതയാകുന്ന സ്ത്രീകൾ സ്വീകരിച്ചിരിക്കുന്നു. മിങ്കും, നിങ്ങളിൽ നിന്ന്. മീസാക്കൻ കരാറിനെ, ഖലീലൻ ബലിഷ്ടമായ. കഴിഞ്ഞ 20 ആയത്തിൽ നമ്മൾ പഠിച്ചു, വിവാഹമോചിതയാകാൻ, വിവാഹമോചനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുരുഷൻ അയാളുടെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുള്ള മഹർ, സമ്മാനങ്ങൾ ഒക്കെ തിരിച്ചു വാങ്ങാതിരിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ പരസ്പരം കൂടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ കൂടിക്കലർന്ന സ്ഥിതിക്ക്, ദാമ്പത്യ ജീവിതം നയിച്ച സ്ഥിതിക്ക്, അവൾക്ക് നൽകിയിരിക്കുന്ന മഹറോ അല്ലെങ്കിൽ സമ്മാനമോ തിരിച്ചു വാങ്ങാതിരിക്കണം. അതാണ് നമ്മൾ മിഹദാഹുന്ന കിൻതാറൻ, അതൊരു കിൻതാറുണ്ടെങ്കിലും. എന്നാൽ ചിലപ്പോൾ സ്ത്രീകൾ വിവാഹമോചനം ആവശ്യപ്പെടും, എനിക്ക് അയാളുടെ കൂടെ കഴിയുന്നത് ഇഷ്ടമല്ല. അങ്ങനെയും സംഭവിക്കുമല്ലോ, ഈ വിവാഹം മുന്നോട്ട് പോവുകയില്ല, എനിക്ക് അയാളെ ഭർത്താവായി ഞാൻ പൊരുത്തപ്പെടുന്നില്ല, അയാളുടെ സ്വഭാവം എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ അയാൾ എന്നെ പരിഗണിക്കുന്നിടത്ത് വളരെ പിന്നിലാണ്, അതുകൊണ്ട് ഞാൻ അയാളുടെ കൂടെ കഴിയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയും ചിലപ്പോൾ സ്ത്രീകൾ പറയാറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഭർത്താവിന് താൻ നൽകിയത് ആവശ്യപ്പെടാവുന്നതാണ്, ഈ ഭാര്യ കൊടുക്കേണ്ടതുമുണ്ട്. സാധാരണഗതിയിൽ പുരുഷൻ, എനിക്ക് അവളെ ആവശ്യമില്ല, അവരാണെങ്കിൽ ദാമ്പത്യ ജീവിതം നയിക്കുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് നൽകിയത് തിരിച്ചെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൈഫ തഖുദൂനഹു, എങ്ങനെയാണ് നിങ്ങൾ അവൾക്ക് കൊടുത്തിരിക്കുന്ന മഹർ അല്ലെങ്കിൽ വിവാഹ സമ്മാനമായി നൽകിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ തിരിച്ചു വാങ്ങുക. അപ്പോൾ കൈഫ, അതെങ്ങനെ സംഭവിക്കുക, മാനുഷികമായി ചെയ്യാൻ സാധ്യമല്ലാത്തതാണ് എന്നാണ്. അപ്പോൾ കൈഫ തഖുദൂനഹു, നിങ്ങൾ എങ്ങനെയാണത് വാങ്ങുക അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് തിരിച്ചെടുക്കുക. വഖദ് അഫുല, അഫുല എന്ന് പറഞ്ഞാൽ ലയിച്ചു ചേർന്നു അല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞു, പുണർന്നു എന്നൊക്കെയാണ് അതിനർത്ഥം. ഭാര്യാഭർത്തൃ ജീവിതം നയിച്ചു എന്നാണ് സൂചന. വഖദ് അഫുലാ ബഅലുക്കും, നിങ്ങളിൽ ചിലർ, അഥവാ ഈ പുരുഷൻ ആ സ്ത്രീയോട് ലയിച്ചു ചേർന്നിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ അവളെ പുണർന്നിട്ടുണ്ടായിരുന്നു, അവളുമായി ദാമ്പത്യ ജീവിതം പങ്കിട്ടിട്ടുണ്ട്. ആണ് വഖദ് അഫുലാ ബഅലുക്കും, നിങ്ങളിൽ ചിലർ, അഥവാ ഇങ്ങനെ വിവാഹമോചനം ആഗ്രഹിക്കുന്ന പുരുഷന്മാർ. ഇലാ ബഅലിൻ, അവരിലെ ചിലരിലേക്ക്, അഥവാ ആ സ്ത്രീകളിലേക്ക്, ഭാര്യമാരിലേക്ക് ലയിച്ചു ചേർന്നിട്ടുണ്ട്, അവരെ പുണർന്നിട്ടുണ്ട്, അവരുമായി കൂടിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണത് തിരിച്ചു വാങ്ങുക. വഅഖദ്ന, ആ സ്ത്രീകൾ സ്വീകരിച്ചിട്ടുമുണ്ട് അല്ലെങ്കിൽ വാങ്ങിയിട്ടുമുണ്ട്. മിങ്കും, നിങ്ങളിൽ നിന്ന്. മീസാക്കൻ, ഒരു കരാറിന്. ഖലീലൻ, ബലിഷ്ടമായ, ഉറപ്പുള്ള ഒരു കരാറിന്. ഒരു സ്ത്രീ തന്നെ ഒരു പുരുഷന് സമർപ്പിക്കുന്നത് വിവാഹമെന്ന വലിയ കരാറിലൂടെയാണ്. ആ കരാർ വളരെ ലളിതമാണ്, എന്നാൽ അതോടൊപ്പം വളരെ ഉറപ്പുള്ളതും ഏറ്റവും വിശ്വസനീയവുമാണ്. എന്നാൽ ഈ സ്ത്രീ
ഇങ്ങനെ ഒരു കരാർ വാങ്ങിയിട്ട് അവളുടെ സംരക്ഷണം ഈ പുരുഷൻ ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ഈ സ്ത്രീക്ക് കിട്ടിയ വിവാഹ മൂല്യമോ അല്ലെങ്കിൽ സമ്മാനമോ എങ്ങനെയാണ് നിങ്ങൾ അവളിൽ നിന്ന് തിരിച്ചു വാങ്ങുക? അവൾ നിങ്ങളിൽ നിന്ന് കരാർ വാങ്ങിയത് സ്ത്രീത്വം നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അവൾ ഇങ്ങനെ സമർപ്പിക്കുന്നതിന് അടിസ്ഥാനമായതൊരു കരാറാണ്. ആ കരാറിൽ എന്താ ഉള്ളത്? മഹറുണ്ട്, ഏതാനും വാചകങ്ങളുണ്ട് അല്ലെങ്കിൽ വാക്കുകളുണ്ട്, രക്ഷിതാക്കളും ഈ വരനുമുണ്ട്, സാക്ഷികളും, ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമാണ്. എന്നാൽ അതോടൊപ്പം മീസാക്കൻ ഖലീൽ, ഒരു പെണ്ണ് തന്നെ ഒരു പുരുഷന് സമർപ്പിക്കുന്നതിന്, അതിൻ്റെ ഗൗരവം എന്നൊക്കെ ആലോചിച്ചാൽ അറിയാമല്ലോ. അങ്ങനെ കടുത്ത ബലിഷ്ഠമായ ഒരു കരാർ, എൻ്റെ സംരക്ഷണം ഈ പുരുഷനിൽ സുരക്ഷിതമായിരിക്കുമെന്ന് വിശ്വസിച്ചിട്ടാണ് ഈ പെണ്ണ് തന്നെ സമർപ്പിക്കുന്നത്. അങ്ങനെ ബലിഷ്ഠമായ ഖലീൽ തന്നെ ഉറപ്പുള്ളത്, ബലിഷ്ഠമായത്, കടുത്തത് എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞു, വലൗ കുൻത ഫല്ലൻ ഖലീലൽ ഖൽബ്, ഹൃദയം കടുപ്പമേറിയവനാണെങ്കിൽ. എന്നവിടെ ഖലീലുൽ ഖൽബ്, അങ്ങനെ കടുപ്പമുള്ള സ്വഭാവം, അത് താങ്കൾക്കുണ്ടാകാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ കരാറിനെ സംബന്ധിച്ചിടത്തോളം മീസാക്കൻ, മീസാക്കറിനെ കരാറെന്നും ഖലീൽ പറഞ്ഞാൽ ബലിഷ്ഠമായതെന്നും, ഇങ്ങനെ വളരെ ഉറപ്പുള്ള ബലിഷ്ഠമായൊരു കരാർ ആ സ്ത്രീ വാങ്ങിയത് കൊണ്ടാണ് അവൾ നിങ്ങളുടെ കൂടെ കൂടിക്കഴിയാൻ സന്നദ്ധയാകുന്നത്. പക്ഷേ ഈ കരാർ നൽകിയിട്ടും നിങ്ങൾ അവളെ ഉപേക്ഷിക്കുവാൻ, അവളുടെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ സ്ത്രീക്ക് കിട്ടിയ സമ്മാനം എങ്ങനെയാണ് പിന്നെ നിങ്ങൾ സ്വീകരിക്കുക? അവൾ അതിൽ വിശ്വസിച്ചിട്ടാണ് നിങ്ങളുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. വകൈഫ തഖുദൂനഹു, എങ്ങനെയാണ് നിങ്ങൾ അവൾക്ക് നൽകിയിട്ടുള്ള അതിനെ, അതിനെ എന്ന് പറഞ്ഞാൽ അന്നല്ല നമ്മൾ പറഞ്ഞു സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ളതിനെ എടുക്കുക അല്ലെങ്കിൽ തിരിച്ചു വാങ്ങുക. വക്ക ദഫുദാ ബാളുക്കുമിലാ ബാഹിൻ, നിങ്ങൾ പരസ്പരം പുണർന്നിട്ടുണ്ട്. അഫ്ലാന പുണർന്നു അല്ലെങ്കിൽ ലയിച്ചു അല്ലെങ്കിൽ കൂടിക്കലർന്നു കൂടിക്കഴിഞ്ഞു എന്നൊക്കെയാണ്. ഫലാ എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. ഫലാ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷമാണ്, അന്തരീക്ഷം വളരെ വിശാലമാണ്. അതേ അർത്ഥത്തിൽ ഈ സ്ത്രീ പുരുഷന്മാർ വളരെ വിശാലമായ അർത്ഥത്തിൽ കൂടിക്കലർന്നു കൂടിക്കഴിഞ്ഞു എന്നൊക്കെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കപ്പെട്ടത്. വഖദ് അഫ്ലാ ബഅലുക്കും ഇലാ ബഅലിൻ, നിങ്ങൾ പരസ്പരം കൂടിക്കഴിഞ്ഞിരിക്കുന്നു. ബഅലുക്കും ഇലാ ബഅലിൻ എന്നുള്ളതിനാണ് പരസ്പരം, നിങ്ങളിൽ ചിലർ ചിലരോട് എന്നാണ് വാക്കർത്ഥം. വഖദ്ന മിൻകും, അവർ നിങ്ങളിൽ നിന്ന് സ്വീകരിച്ചിട്ടുമുണ്ട്. മീസാഖൻ ഖലീല, ബലിഷ്ഠമായ ഒരു കരാർ. ഇനി അതൊന്ന് ഓദ്യം മനസ്സിലാവുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് നമ്മളിങ്ങനെ ഓദ്യമൊക്കെ വെറുതെ, അപ്പം നമുക്കറിയാം അർത്ഥം ആശയം ഏകദേശം മനസ്സിലാകുന്നുണ്ടോ. വകൈഫ തഖുദൂനഹു വഖദ് അഫ്ലാ ബഅലുക്കും ഇലാ ബഅല് വഅഖദ്ന മിൻകും മീസാഖൻ ഖലീല. ഓദ്യം മനസ്സിലാവില്ലേ? മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലേ, മനസ്സിലാവില്ലേ? ഇനി ഒരിട്ട് നമ്മൾ പെരീന്ന് നമ്മളെ മൊബൈലൊക്കെ നോക്കി അതിൻ്റെ പരിഭാഷയൊന്ന് നോക്കി വായിച്ചാൽ ഖുർആൻ ഓദ്യം മനസ്സിലാകുന്നൊരവസ്ഥയിലേക്ക് നമുക്കെത്താൻ കഴിയും. അങ്ങനെ ഖുർആൻ മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരിൽ, എന്നിട്ട് അതനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ പഠിച്ച തമ്പുരാൻ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽന വദക്കിർനാ മിൻഹു മാ നസീന വർസുഖ്നാ തിലാവതഹു അനാ അല്ലൈലി വഅത്രാഫ അന്നഹാർ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വദഹാബ ഹിസാനിന വജലാ ഹുമൂമിന വഗുമൂമിന യാ റബ്ബൽ ആലമീൻ. اللهم اجعل القران شاهدا لنا لا شاهدا علينا واجعله حجه لنا لا حجه علينا يا رب العالمين. ربنا هب لنا من لدنك رحمه وهيئ لنا من امرنا رشدا. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. ربنا وزدنا علما. ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. والحمد لله رب العالمين.